ഗൈസ്, തുമ്മലൊരു ഭയങ്കര പ്രശ്നമായിട്ടുള്ളവർക്കൊരു ടിപ്പ്. എനിക്ക് നല്ല പ്രശ്നമായിരുന്നു. ഇത് ചെയ്തതിന് ശേഷം നല്ല ആശ്വാസമുണ്ട്. നല്ല പോലെ മൂക്കിൻ്റെ എല്ലാ സൈഡും ആ ഹെഡിൻ്റെ ഐബ്രോസിന് മേലെ നല്ല രീതി മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ തുമ്മൽ വന്ന് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഡെയിലി രാവിലെയും രാത്രിയിലും മസ്റ്റായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സ്നീസിങ് കണ്ടിന്യൂസ് സ്റ്റോപ്പാകാതെ കണ്ടിന്യൂസ് ഇങ്ങനെ വരുവാണെങ്കിൽ ആ ടൈമിൽ ഇങ്ങനെ ആ മസിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കൂ. നിങ്ങൾക്ക് റിലീഫ് കിട്ടും. നല്ല പോലെ സ്നീസിങ്ങും കുറഞ്ഞ് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ, ബൈ.